ഹലോ ഫ്രണ്ട്സ്, ഇന്നുണ്ടല്ലോ അങ്ങനെ ഒത്തിരി എംബ്രോയിഡറി വർക്കൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അല്ലെങ്കിൽ ചെറിയ ഫംഗ്ഷനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ജോർജറ്റ് ഫാബ്രിക്കാണ് കാര്യമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതങ്ങനെ ഒത്തിരി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫാബ്രിക് അല്ല. ഇതിൽ ചെറിയൊരു ബൂട്ട വീവിങ് പോലെ തോന്നുന്നുണ്ട്. പിന്നെ വേണ്ടിയവർക്ക് ഇതിൻ്റെ സൈഡിൽ ലേസ് വർക്കോ അല്ലെങ്കിൽ സ്കാലപ്പോ പിന്നെ ചെറിയ ചപ്പലോ ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ളൊരു സാരിയും അതിന് മാച്ച് ആവുന്ന രീതിയിലുള്ള കോട്ടൺ ഹക്കോബ മെറ്റീരിയൽ വന്നിട്ടുള്ള ബ്ലൗസ് പീസുമാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു ഒലിവ് ഗ്രീൻ ആയിരുന്നു. പിന്നെ സെക്കൻഡ് വൺ വന്നിട്ട് ഒരു ബ്രിക്ക് റെഡ് കളറാണ്. തേർഡ് വൺ ഒരു ഡസ്റ്റി ലാവൻഡർ കളറും ഫോർത്ത് വൺ വന്നിട്ട് ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിലുമാണ് വന്നിട്ടുള്ളത്. ബ്ലൗസ് പീസ് എല്ലാം കോട്ടൺ ഹക്കോബയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഹക്കോബ മെറ്റീരിയലാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.